നമസ്കാരം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് തക്കാളി വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അതായത് തക്കാളി ഒഴിച്ച് കറി. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം എന്നാൽ നല്ല സ്വാദുള്ള ഒരു കറി കൂടിയാണിത്. തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് വേവിച്ച് നല്ല സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മളുടെ തക്കാളി ഒഴിച്ച് കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. നല്ല വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നല്ല പഴുത്ത തക്കാളിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് പച്ചമുളക്. ഇത് ആദ്യമേ കട്ട് ചെയ്ത് ഈ പാത്രത്തിലോട്ടിടാം. ഇപ്പം ഞാൻ തക്കാളി നമ്മൾ ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പച്ചമുളക് നെടുകയും കീറിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഇപ്പം ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. തക്കാളി എപ്പോഴും കട്ട് ചെയ്യേണ്ടത് നല്ല ഈ ക്യൂബ് ഷേപ്പിൽ വേണം കട്ട് ചെയ്യാൻ. എന്നാലേ നമ്മുടെ ഒഴിച്ച് കറി കാണാൻ ഒരു ഭംഗി കാണത്തുള്ളൂ. നീളത്തിൽ കട്ട് ചെയ്യുവാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോവും. അപ്പൊ ഇനി ഇത് അവിടെ നിന്ന് കുക്കാവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഈ തക്കാളി ഒഴിച്ച് കറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഇവിടെ ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങാ തിരുമ്മിയതെടുത്തിട്ടുണ്ട്. അതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു വലിയ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത്, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ അരപ്പ് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് തക്കാളിയൊക്കെ വെന്തോന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഉടയ്ക്കാൻ പാടില്ല. അതെ, ആ വെന്തെന്നുള്ളത് മനസ്സിലാവുന്നത് ആ സ്കിൻ തക്കാളിയിൽ നിന്ന് വിട്ടു നിൽക്കും. ഇനി നമ്മളിത് തവിയിട്ട് ഇളക്കേണ്ട കാര്യമില്ല. ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ജാറൊന്ന് ശകലം വെള്ളവും കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് തിളയ്ക്കാൻ പാടില്ല. തീ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ കടുക്. അതിനുശേഷം കുഞ്ഞുള്ളി, പച്ചമുളക്, ഇനി ഈ കടുക് താളിച്ചത് നമ്മുടെ തക്കാളി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മളുടെ തക്കാളി ഒഴിച്ചുകൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒറ്റ ഒരു തക്കാളിക്കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. നല്ല അസാധ്യ ടേസ്റ്റ് ഉള്ള ഒന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുവരെയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് പുതിയ റെസിപ്പീസ് ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.